हलो स्टूडेंट्स कई वीडियो नाम सेमी कंडक्टर्स कुछ डिस्कस टाइप सेमी कंडक्टर्स पी टाइप सेमी कंडक्टर्स इव तमिल कंबाइन और पी एन जंक्शन डायोड फॉर्म सो और पी एन जंक्शन डायोड पी टाइप मटेरियल एन टाइप मटेरियल और पी टाइप मटेरियल मेजॉरिटी चार्ज कैरियर पॉजिटिव चार्जर होल्स एन टाइप मटेरियल केसिनागत नेगेटिव चार्जर इलेक्ट्रॉन्स मेजॉरिटी चार्ज कैरियर्स इंगने पी एन जंक्शन डायोड फॉर्म समयत नॉर्मली एन रीजियन नेगेटिव चार्ज इलेक्ट्रॉन्स पी रीजियन पॉजिटिव चार्ज होल्स तमिल डिफ्यूस अगे अगत और बैरियर फॉर्म ओके अगर आ बैरियर रीजियन नाम डिप्लीशन रीजियन पर सिमिलरली और पी एन जंक्शन डायोड नाम बैटरी सप्ले को इलेक्ट्रॉन्स मूव इंगे इलेक्ट्रॉन्स मूव चरंटे नाम ड्रिफ्ट करंट ओके नाम कई वीडियो डीटेल डिस्कस यूरोपियन जंक्शन डायोड एन फॉर्म इन नमक वर्किंग नोक प्रधानमंत्री पी एन जंक्शन डायोड नमुक रु रीती कनेक्ट पटो फॉरवर्ड बायास्ड कंडीशन रु रिवर्स बायास्ड कंडीशन अलग नमुक फॉरवर्ड बायास पी एन जंक्शन डायोड्स सिमिलरली रिवर्स बायास्ड पी एन जंक्शन डायोड एंदाण फॉरवर्ड बायासिंग एंदाण रिवर्स बायासिंग नमुक नोक्कम अप्पोल नमुक्क फस्ट ओरु फॉरवर्ड बायास्ड कंडीशन एंगनेयाण एन्न नोक्कम फिगरिनकत्त फॉरवर्ड बायास्ड आयट्ट कंडीशन्टे इमेजाण काणुन्नत और फॉरवर्ड बायास्ड कंडीशन पी टाइप बैटरी अलग सप्लाई वोल्टेज पॉजिटिव टर्मिनल कनेक्ट अब एन टाइप एंडे नेगेटिव टर्मिनल कनेक्ट इधर नम्बे एन टाइप इधर पी टाइप सो पी टाइप नेरे पॉजिटिव टर्मिनल एन टाइप नेरे नेगेटिव टर्मिनल कनेक्ट नमुक और पी टाइपत पॉजिटिव चार्ज कैरियर्स होल्स एन टाइपत नेगेटिव चार्ज कैरियर्स इलेक्ट्रॉन्स नॉर्मली बैटरी पॉजिटिव टर्मिनल पी टाइप एंड कनेक्ट पॉजिटिव चार्जर टर्मिनल पी टाइपत पॉजिटिव चार्जर होल्स ऑटोमेटिकली एंत संभव इव तमिल पॉजिटिव पॉजिटिव चार्ज सेम चार्जस अड़ वो अब रिपल ओके अवड़ोर रिपल्सिव एक्शन अवे संभव सिमिलरली एन टाइप नोकू एन टाइप नेगेटिव टर्मिनल कनेक्ट अद अवड़े इलेक्ट्रॉन्स मेजॉरिटी चार्ज कैरियर्स इलेक्ट्रॉन्स नेगेटिव चार्जा सोरे अवे रिपल टेंडेंसी उ इंगे पॉजिटिव चार्जर नेगेटिव चार्जर इलेक्ट्रॉन्स होल्स तमिल रिपल समयत अवड़े डिप्लीशन लेयर ग्राजुअली चुरी चुरी वो अगे अवड़े डिप्लीशन लेयर ब्रेक डाउन संभव अगर डिप्लीशन लेयर ब्रेक डाउन संभव अलूड और करंट फ्लो पॉसिबल आवे इंगे और फॉरवर्ड बायास करंट फ्लो इन नमुक और रिवर्स बायास्ड कंडीशन नोक रिवर्स बायास्ड कंडीशन इधर रिवर्स बायास्ड कंडीशन रिवर्स बायास्ड कंडीशन नाम पॉजिटिव अलग फॉरवर्ड बायास्ड कंडीशन मेरे
പി ടൈപ്പ് എന്ന് പറയുന്നത് നേരെ നെഗറ്റീവ് ടെർമിനലുമായിട്ടാണ് കണക്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. പി ടൈപ്പ് നേരെ നെഗറ്റീവ് ടെർമിനലുമായിട്ടാണ് കണക്റ്റ് ചെയ്യുന്നത്. എൻ ടൈപ്പ് കണക്ഷൻ വരുന്നത് നേരെ പോസിറ്റീവ് ടെർമിനലുമായിട്ടും. സോ പി ടൈപ്പ് നെഗറ്റീവ് ടെർമിനലുമായിട്ടും എൻ ടൈപ്പ് നേരെ പോസിറ്റീവ് ടെർമിനലുമായിട്ടാണ് കണക്ഷൻ കൊടുക്കുന്നത്. നേരെ മറിച്ച് ഫോർവേഡ് ബയസിനകത്ത് എന്തായിരുന്നു, പി ടൈപ്പ് പോസിറ്റീവ് ടെർമിനലുമായിട്ടും എൻ ടൈപ്പ് നെഗറ്റീവ് ടെർമിനലുമായിട്ടായിരുന്നു സപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഒരു റിവേഴ്സ് ബയാസ്ഡ് കണ്ടീഷനകത്ത് നെഗറ്റീവ് ചാർജ് ബാറ്ററിയിൽ നിന്ന് നേരെ പി ടൈപ്പിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ അവിടെ വരുന്നത് പി ടൈപ്പിനകത്ത് വരുന്ന പോസിറ്റീവ് ചാർജ് കാരിയേഴ്സാണ്. അപ്പോൾ പോസിറ്റീവ് ചാർജ് കാരിയേഴ്സായിട്ടുള്ള ഹോൾസ് നേരെ നെഗറ്റീവ് ചാർജുമായിട്ടൊരു അട്രാക്റ്റീവ് ഫോഴ്സ് ആയിരിക്കും ഉണ്ടാവുക. സിമിലർലി എൻ ടൈപ്പിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ എൻ ടൈപ്പിനകത്തുള്ള ഇലക്ട്രോൺസിന് ഒരു അട്രാക്റ്റീവ് ഫോഴ്സ് ഉണ്ടായിരിക്കും. ഈ രണ്ട് സൈഡിലേക്കും അട്രാക്റ്റീവ് ഫോഴ്സ് വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടാകുന്ന ഡിപ്ലീഷൻ ലെയർ എന്ത് സംഭവിക്കും, വലുതാവാൻ തുടങ്ങും. കാരണം രണ്ട് എക്സ്ട്രീം ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് അതിനകത്തുണ്ടാകുന്ന പോസിറ്റീവ് ചാർജ് കാരിയേഴ്സിൻ്റെയും നെഗറ്റീവ് ചാർജ് കാരിയേഴ്സിൻ്റെയും മൂവ്മെൻറ്റ് വരുന്നത്. അതിൻ്റെ ഫലമായി ഇവിടെ ഉണ്ടാകുന്ന ഡിപ്ലീഷൻ ലെയർ എന്ത് സംഭവിക്കും, വലുതാവാൻ തുടങ്ങും. അങ്ങനെ വലുതായി വലുതായി വരുന്ന സമയത്ത് അതിൻ്റെ കറണ്ടിനെ കടത്തിവിടാനുള്ള പ്രോപ്പർട്ടി നഷ്ടപ്പെടുകയും, സോ അതൊരു കറണ്ട് ഫ്ലോ ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരികയും ചെയ്യുന്നു. ഇതാണ് ഒരു റിവേഴ്സ് ബയാസിനകത്ത് സംഭവിക്കുന്നത്. കാരണം റിവേഴ്സ് ബയാസിനകത്ത് എന്തുണ്ടാവില്ല, അപ്പോൾ കറണ്ട് ഫ്ലോ സംഭവിക്കില്ല. നേരെ മറിച്ച് പോസിറ്റീവ് അല്ലെ ഫോർവേഡ് ബയാസിനകത്ത് എന്തായിരുന്നു, അവിടെ ഉണ്ടാകുന്നത് സെയിം ചാർജറായിട്ടുണ്ടായിരുന്ന ടെർമിനലുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഡിപ്ലീഷൻ ലെയർ ചുരുങ്ങി ചുരുങ്ങി വന്ന് അത് ബ്രേക്ക് ഡൗൺ ആയി പോകുന്നു, അല്ലെങ്കിൽ ഇല്ലാതാവുന്നു. അതുകൊണ്ട് ഈസി ആയിട്ട് സ്മൂത്ത് ആയിട്ടുള്ള കറണ്ട് ഫ്ലോ ഫോർവേഡ് ബയാസിനകത്ത് സംഭവിക്കുന്നു. റിവേഴ്സ് ബയാസിലാവുന്ന സമയത്ത് അവിടെ കറണ്ട് ഫ്ലോ സംഭവിക്കുന്നില്ല. കാരണം അവിടെ ഡിപ്ലീഷൻ ലെയർ എന്ത് ചെയ്യണം, വലുതായി വരികയാണ്. ഇനി ഇതിനകത്ത് തന്നെ സം സ്പെഷ്യൽ കേസസ് ഉണ്ടായേക്കാം. അതായത് സപ്പോസ് നമ്മൾ കൊടുക്കുന്ന സപ്ലൈ വോൾട്ടേജ് ഒരു സ്പെസിഫിക് ലിമിറ്റിനേക്കാൾ കൂട്ടിക്കഴിഞ്ഞാൽ, അതിന് സ്പെസിഫിക് ലിമിറ്റിനേക്കാളും കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, എഗെയിൻ ഈ ഡിപ്ലീഷൻ ലെയർ ബ്രേക്ക് ഡൗൺ ആവാനുള്ള സാധ്യത ഉണ്ടാവും. അങ്ങനെ ഈ ഡിപ്ലീഷൻ ലെയർ ബ്രേക്ക് ഡൗൺ ആവുകയും അതിലൂടെ ഒരു കറണ്ട് ഫ്ലോ നടക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു സ്പെസിഫിക് ലിമിറ്റ് ഓഫ് വോൾട്ടേജ് അല്ലെങ്കിൽ ദ വോൾട്ടേജ് അറ്റ് വിച്ച് ദ പി എൻ ജംഗ്ഷൻ ഡയോഡ് സ്റ്റാർട്ട് ടു കണ്ടക്ട്, ആ ഒരു സ്പെസിഫിക് വോൾട്ടേജിനെ നമ്മൾ സെനർ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് എന്നാണ് പറയാറ്. സെനർ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ്, ആ ഒരു സെനർ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് എത്തിക്കഴിഞ്ഞാൽ ഈ ഡിപ്ലീഷൻ ലെയർ ബ്രേക്ക് ആവുകയും അതിലൂടെ കറണ്ട് ഫ്ലോ പോസിബിൾ ആവുകയും ചെയ്യുന്നു. പക്ഷെ നോർമൽ കണ്ടീഷനകത്ത് റിവേഴ്സ് ബയാസിന കണ്ടീഷനിൽ കറണ്ട് ഫ്ലോ ഉണ്ടായിരിക്കില്ല. അവിടെ കൊടുക്കുന്ന സപ്ലൈ വോൾട്ടേജ് ഒരു സ്പെസിഫിക് ലിമിറ്റിനേക്കാളും നമ്മൾ എക്സീഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവിടെ ഒരു ബ്രേക്ക് ഡൗൺ വോൾട്ടേജിനുള്ള പോസിബിലിറ്റി ഉണ്ടാവുന്നുള്ളൂ. ഇങ്ങനെയാണ് ഒരു പി എൻ ജംഗ്ഷൻ ഡയോഡ് ഫോർവേഡ് കണ്ടീഷനകത്തും റിവേഴ്സ് കണ്ടീഷനകത്തും വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് പി എൻ ജംഗ്ഷൻ ഡയോഡ്സിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നോട്ടായിട്ട് പി പി ടിയിൽ കാണുന്നത്. ഇതൊരു റിവേഴ്സ് ബയാസ്ഡ് കണ്ടീഷനിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നാണ്. സിമിലർലി ഒരു ഫോർവേഡ് ബയാസ്ഡ് കണ്ടീഷനകത്ത് എന്തെല്ലാം സമയം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വ്യൂ ചെയ്യാൻ വേണ്ടി ഞാൻ സ്ലൈഡ് കാണിക്കുന്നു എന്ന് മാത്രം. ഓക്കെ, അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം. ഓക്കെ, താങ്ക് യു.